വീട്ടിലെ കറികളൊന്നുമില്ലേ? അപ്പോൾ അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയാലോ? ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചമ്മന്തി. ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് കുറച്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കുക. ഒരു 5-6 ചുവന്നുള്ളി. പുളിക്ക് ആവശ്യത്തിന് പച്ചമാങ്ങ ഇട്ട് കൊടുക്കുക. ഞാൻ ഒരു മീഡിയം സൈസ് പച്ചമാങ്ങയാണ് എടുത്തിരിക്കുന്നത്. 4 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. 2 ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കളറിനായി കുറച്ച് കാശ്മീരി ചില്ലി നമുക്കിതിലേക്ക് ആഡ് ചെയ്യാം. ഇത് നന്നായി നമുക്ക് അരച്ചെടുക്കാം. അതിനുശേഷം തേങ്ങ കൂടി ഇട്ട് നമുക്ക് നന്നായി ഒന്ന് ഒതുക്കിയെടുക്കാം. ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ അരയണ്ട, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ദെൻ 1 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ദെൻ ഉണ്ട പിടിച്ച് ചൂട് ചോറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. വേറെ ഒരു കറിയും വേണ്ട, നമുക്ക് ഈ ഒരു ചമ്മന്തി മാത്രം മതി കുറേ ചോറുണ്ണാൻ. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം.